யேசுவின் விஸ்மயமேறும் ஹிருதயமே நின் முன்பில் ஆதரவோடு நிற்பு. சகோதரங்களே, ஹிருதயாராமிலேக்கு ஹயபூர்வம் ஸ்வாகதம். ரோமில் வச்சு நடக்கிற ஒரு ஷில்ப மத்சரத்தில் பங்கெடுக்கானாய்ட்டு மைக்கேலாஞ்சலோ போய். அப்படி சென்னப்பழேக்கும் தனிக்கு முன்பே எத்திய கலாகாரன்மார் நல்ல மார்பிள் கஷ்ணங்களெல்லாம் தெரஞ்செடுத்து. அவரெல்லாவரும் தழஞ்சு களஞ்சிருந்த மார்பிள் கல்லான மைக்கேலாஞ்சலோக்கு கிட்டியது. பட்சே மைக்கேலாஞ்சலோ ஆகட்டே ஆ கல்லெடுத்து திச்சும் மறச்சும் நோக்கி அதிக்கு குறவகளோட பஷாத்தலத்தில் அதினத்தொரு சில்பம் மைக்கேலாஞ்சலோட உள்ளில் ரூபப்படையாயிருந்து. அதி குனிஞ்சிருந்த பாகம் மைக்கேலாஞ்சலோ சிரசாக்கி மாற்றி, அல்பம் பொட்டிட்டு அகந்திருந்த பாகம் கைகளாக்கி மாற்றி, அங்கே அந்தனாய பாலன் தாவீது என் சரித்திர விஸ்மயம் ரூபப்பட்டு. பைபிளிலூட கடந்து போகும்போது நம்மளையொக்க சுவாதிக்க ஒரு பிரதானப்பட்ட விஷயமான வக்திகளை காணும்போ அவருடைய குறவுகள் என்னதினேக்காள் அவருடைய சாத்தியதிலேக்கு கண்ணுடக்கிற ஈசோ. பத்ரோஸ் லிஹ தள்ளிப்பறஞ்சவனான, தன்னை லட்சியத்தில் நின்று மாற்றான் சிரமிச்சவனான், சாத்தானே நீ புறகி போகூ என்று அவனோடு பரையண்டி வந்ததான. என்னும் ஈஷோட கண்ணுகளுடக்கியது ஆ ஸ்னேகத்தின் நிறவில், ஆ கமிட்மெண்டிண்ட் ஆத்மார்த்தத சமர்ப்பணத்தின் ஆழங்களில் தன் சபையாக பள்ளி பணியன் ஆ பாறையான தெரஞ்செடுத்தது. நமக்கொக்கே அறியம் சாவூள் கிறிஸ்தியானிகளை ஓடி நடந்து பிடிச்செடுத்து கொண்டு வந்து கொல்லான் வேண்டி தகுதியாய் நடந்த மனுஷன், ஆ சாவூளினே குதிரப்புறத்து நின்று உருட்டிட்டு சென் போளாக்கி மாற்றி, ஒரு காரியத்தின் இறங்கி புறப்பட்டால் அவனில சத்யான்வேஷணத்தின் சமர்ப்பணத்தின் ஒக்கே ஆழங்கள் ஈஷோ கண்டு, அதிலொக்கே கண்ணுகளுடக்கியுள்ளு என்னர்த்தம். சகோதரங்களே, எந்தகொண்டு இக்காரியத்தை குறித்து சம்சாரிக்கன் ஞான் பிரேரிப்பிக்கப்பட்டதறியுமோ? இன்று வளர பிரத்யேகிச்சு கவுன்சிலிங் மேகலையில் வக்திகளெத்தோ குடும்பங்களெத்தோ வக்திகளில் குறவகளுண்டாகாம், குற்றங்களுண்டாகாம், நஷ்டங்களுண்டாகாம், நஷ்டபோதங்களுண்டாகாம், பராஜயங்களுண்டாகாம், இவக்கெல்லாம் உபரியாய் அவரிலே சாத்தியதகள் திரிச்சறியான ஒரு கண்ணு நமக்குண்டாயால் அவரிலே அனந்த சாத்தியதகள் உபயோகிச்சு கொண்டு அவரையொக்கே வலிய வலிய மேகலகளிலேக்கு வளர்த்தியெடுக்கானாகும் என்ன சத்யம் எத்தையோ வருஷங்களுக்கு முன்பு ஈஷோ வளர கிருத்தியமாக காணிச்சு தந்தும் பைபிளில் அது எத்த பிரகடமான. விசுமத்தாயுட சுவிசேஷம் அஞ்சாம் அத்தியாயம் 13-14 வாக்கள் என்னும் எங்கே விஸ்மயமான. காரணம் எந்தோ மனுஷரொக்கே ஆராணும் ஈஷோ கிருத்தியமாக அறிஞ்சிருந்தோ, அது பைபிளில் பரையுண்டு. நம்மளக்கே ஆராணும் கிருத்தியமாக அறியாம். என்னட்டும் மனுஷரே நோக்கி, நம்மளே நோக்கி ஈஷோ எந்த பரவா என்னோ, நீ பூமியுடைய உப்பான லோகத்தின் பிரகாசமான, நீ பூமியுடைய உப்பான லோகத்தின் பிரகாசமான, அதே ஈஷோ காணுள்ளு, சாத்தியதே காணுள்ளு. கவுன்சிலிங் சைக்கோளஜியுடைய பிதாவென்னு போலும் அவகாசப்படாவுன கார்ல் ரோஜர்ஸ் கிருத்தியமாக வக்தமாக பண்ணு வச்சு, ஈச் பர்சன் இஸ் ஹாவிங் ட்ரமெண்டஸ் பொட்டன்ஷியாலிட்டி இன்சைட், அனந்தமாக சாத்தியதா ஒரு மனுஷன் பர்சன் சென்டேர்டு வக்திகேந்திரீகிருதமாக சைக்கோ தெரப்பி போலும் கார்ல் ரோஜர்ஸ் வளர்த்தியெடுத்தது ഈ ഒരു വലിയ ചിന്തയുടെ പശ്ചാത്തലത്തിലാണ്. അവർക്ക് നമ്മൾ ഉത്തരങ്ങളൊന്നും പറഞ്ഞു കൊടുക്കണ്ട. പ്രത്യേക അവരിൽ അനന്തമായ സാധ്യതകളുള്ളത് കൊണ്ട് അവരിലെ കലങ്ങിയ മനസ്സ്, അവരിലെ മുറിവേറ്റ മനസ്സ്, അവരിലെ വിഷമിക്കുന്ന സങ്കടപ്പെടുന്ന യാഥാർത്ഥ്യങ്ങളൊന്ന് മാറ്റിയാൽ അവർ തന്നെ ആ സാധ്യതകളെ കണ്ടുപിടിക്കുകയും സാഹചര്യങ്ങൾ എന്തൊക്കെ തന്നെയായാലും അതിൻ്റെ ഉത്തരങ്ങൾ അവർ തന്നെ കണ്ടെത്തുകയും ചെയ്യുമെന്ന് കൃത്യമായി കാൾ റോജേഴ്സ് പറഞ്ഞു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 34 മുതലുള്ള വാക്യങ്ങൾ. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവനും ഇരുണ്ടുപോകും. അതുകൊണ്ട് നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. കൗൺസിലിങ്ങിൻ്റെ തത്വശാസ്ത്രം അനുസരിച്ച് നമ്മുടെ മുന്നിലെത്തുന്ന വ്യക്തികൾ അവരെത്ര തെമ്മാടികളും നാശം പിടിച്ചവരും ഒന്നിനും കൊള്ളാത്തവരും എന്നൊക്കെ ലേബൽ ഒട്ടിക്കപ്പെട്ടവരാണെങ്കിൽ പോലും അതിലേക്കൊന്നും ശ്രദ്ധിക്കാതെ വ്യക്തി എന്ന യാഥാർത്ഥ്യത്തിലേക്ക് എത്തി നോക്കാനാണ് കൗൺസിലിംഗ് സൈക്കോളജി നമ്മളെ പഠിപ്പിക്കുക. അവരുടെ കണ്ണിൽ നോക്കുവാനാണ് പഠിപ്പിക്കുക. അവരുടെ കുഴപ്പങ്ങളോ കുറവുകളോ കുറ്റങ്ങളോ പരാധീനതകളോ എല്ലാം മാറ്റിവെച്ചിട്ട് ആ വ്യക്തി എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നോക്കാനാണ് നമ്മളെ പഠിപ്പിക്കുക. അങ്ങനെയൊന്ന് നോക്കാനായാൽ ആ വ്യക്തിയിലുണ്ടാകുന്ന സൗഖ്യം
വളരെ പ്രകടമായിട്ട് കാണാൻ പറ്റും. അങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. കാരണം നമ്മളിങ്ങനെ ലേബലുകളിൽ കുടുങ്ങിപ്പോകുക, അത് വലിയ അബദ്ധങ്ങൾ ഉണ്ടാക്കും, അത് വലിയ നാശങ്ങൾ ഉണ്ടാക്കും. ഒരു ദിവസം ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഒരു കുട്ടി പഠിക്കാൻ വേണ്ടി വന്നു. എൻട്രൻസ് എക്സാമിനേഷന് വേണ്ടി വന്നതാണ്. അവൾ വന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എക്സാമിനേഷൻ മാറ്റിവെച്ചു. അവൾ വീട്ടിൽ പോയി. രണ്ട് കുട്ടികൾ ഒരുമിച്ച് താമസിക്കുന്ന ഒരു മുറിയാണ്. അവൾ പോയി കഴിഞ്ഞപ്പോൾ അവളുടെ ക്ലാസ്മേറ്റ് ഒരു ചെറിയ കുപ്പിയുമായിട്ട് വാർഡിൻ്റെ അടുത്തെത്തി. ആ കുപ്പി സിസ്റ്റർ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ മുകളിൽ വിഷമെന്ന് എഴുതി വെച്ചിരിക്കും. സിസ്റ്റർ അതുമായി എന്നെ സമീപിച്ചു. ഞങ്ങൾ രണ്ടും കൂടി ആലോചിച്ച് തീരുമാനിച്ചു സിസ്റ്റർ തന്നെ ആ കുഞ്ഞിനെ സ്നേഹിച്ച് സമീപിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാം. അങ്ങനെ കുട്ടി തിരിച്ചു വന്നു. സിസ്റ്റർ ആ കുട്ടിയെ വളരെ സ്നേഹത്തോടെ തൻ്റെ മുറിയിലേക്ക് വിളിച്ച് വളരെ വാത്സല്യത്തോടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, വീട്ടിലെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ഈ വിഷം കഴിക്കാൻ മാത്രം എന്താണ് സാഹചര്യമെന്ന് അന്വേഷിച്ചിട്ട് ഒരു തുമ്പും കിട്ടിയില്ല. ഷീ ഈസ് വെരി സ്മാർട്ട്, വെരി ഹാപ്പി, നല്ലൊരു മിടുക്കി കുട്ടി. വീട്ടിലൊന്നും ഒരു പ്രശ്നവും സിസ്റ്ററിന് കണ്ടെത്താനായില്ല. അപ്പോൾ സിസ്റ്റർ ചോദിച്ചു, മോളെ നിൻ്റെ മുറിയിൽ നിൻ്റെ ബാഗിൽ ഒരു കുപ്പി. സിസ്റ്റർ അതങ്ങ് പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവളങ്ങ് സ്മാർട്ടായി. സിസ്റ്ററെ സിസ്റ്ററെ ആ കുപ്പി ആരാ എടുത്ത സിസ്റ്ററെ? അച്ഛു അത് കാണാഞ്ഞിട്ട് ഞാൻ വല്ലാതെ വിഷമിച്ചു. എൻ്റെ സിസ്റ്ററെ അത് ആരാ എടുത്തുകൊണ്ട് പോയെന്ന് എനിക്ക് അറിയത്തില്ല. എവിടെയാ സിസ്റ്ററെ? എൻ്റെ സിസ്റ്ററെ സിസ്റ്ററിന് എന്തെങ്കിലും അറിയാമോ? അവൾ വല്ലാതെ ആകുലപ്പെട്ട് ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ ചോദിച്ചു, അതിന്മേലെന്താ? അതിന്മേലെന്താ എന്ന് സിസ്റ്റർ ചോദിച്ചതേ ഉള്ളൂ. അവൾ ചാടിപ്പറഞ്ഞു, അത്തല് വിഷമെന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇല്ലേ സിസ്റ്ററെ, അതിനകത്ത് തേനാ, മറ്റാരും എടുത്ത് കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത്തെ വിഷം എന്ന് എഴുതി വെച്ചത്. ഞങ്ങളിതറിഞ്ഞപ്പോൾ ചിരിച്ചുപോയി. എൻ്റെയും കയ്യിൽ ആ കുപ്പി കിട്ടിയതാ. അത് അതൊന്ന് തുറന്നു നോക്കിയിട്ട് ആ തേനൊന്ന് തൊട്ട് നോക്കാൻ പോലും എനിക്കും പറ്റിയില്ല എന്ന് പറഞ്ഞാൽ, ലേബലൊട്ടിച്ചതോടുകൂടി സർവ്വ അന്വേഷണങ്ങളും നിർത്തിയിട്ട് നമ്മൾ വിധി അങ്ങ് ഉറപ്പിക്കുക. വി ആർ ജമ്പിങ് ഇൻ ടു ദ കൺക്ലൂഷൻ. പിന്നെ നമ്മൾ ആ വ്യക്തിയെ കാണുന്നില്ല, നമ്മൾ ആ വ്യക്തിയെ അന്വേഷിക്കുന്നില്ല, നമുക്ക് ആ വ്യക്തിയിലെ സമ്പന്നത അറിയാൻ പറ്റുന്നില്ല, ആ വ്യക്തിയിലെ സാധ്യതകൾ അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമുക്ക് ആ വ്യക്തികളെല്ലാം നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ അവരൊക്കെ അകന്നു പോകും. നമ്മുടെ കണ്ണുകൾ എവിടെയാണെന്നറിയാമോ? കുറ്റങ്ങളിൽ, കുറവുകളിൽ, പരാധീനതകളിൽ, വിഷമങ്ങളിൽ. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അവരെക്കുറിച്ച് പറഞ്ഞു കേട്ടതിലൊക്കെയാണ്. കൗൺസിലിംഗ് സെൻറ്ററിൽ എന്നെ പലപ്പോഴും വേദനിപ്പിച്ചിട്ടുള്ള സംഭവങ്ങളിലൊന്ന്, വർക്ക് എക്സ്പീരിയൻസിന് സംസ്ഥാന തലങ്ങളോളം ചെന്ന് സമ്മാനം വാങ്ങിയ ഒരു കുട്ടി, ഒരു കലാപ്രതിഭയാണവൻ. അവൻ വീട്ടിൽ മനോഹരമായ ഒരു ഫ്രിഡ്ജ് ഉണ്ടാക്കി, ചകിരിയുണ്ട്. അതിങ്ങനെ പൂർത്തിയാകാറായപ്പോൾ അവൻ സ്കൂളിൽ പോകേണ്ടി വന്നു. സ്കൂളിലിരിക്കുമ്പോൾ നമുക്കൊക്കെ അറിയാം അവൻ്റെ സ്വപ്നങ്ങളും ഭാവനകളും എല്ലാം ആ ചകിരി കൊണ്ട് താൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഫ്രിഡ്ജിലേക്കായിരിക്കുമെന്ന്. അങ്ങനെ അത് പൂർത്തിയാക്കാനുള്ള ആവേശത്തോടെ അവൻ ഓടി വരുമ്പോൾ എന്താ കാണുന്നതെന്നറിയാമോ? ആ വീടിൻ്റെ മുറ്റത്ത് ഇതിങ്ങനെ ചെത്തറിക്കിടക്കുക. കാരണം പഠിക്കേണ്ട സമയം മുഴുവനും ശ്രദ്ധ ഇതിലേക്ക് പോയിട്ട് പഠനത്തിൽ നിന്ന് മകൻ പിന്തിരിയുന്നു എന്നുള്ള അമ്മയുടെ ആ വലിയ വിഷമത്തിൻ്റെ ഭാഗമായിട്ട് പലവട്ടം അവനോട് പഠിക്കേ പഠിക്കേ എന്ന് പറഞ്ഞിട്ട് അപ്പോഴും ഇതിനകത്തേക്ക് ശ്രദ്ധ തിരിക്കുന്നത് കണ്ടിട്ട് സഹിക്കാനാകാതെ അമ്മ ചെയ്ത പണിയാണ് അതെടുത്ത് അരിശം കൊണ്ട് വലിച്ചെറിഞ്ഞു മുറ്റത്തെ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ അമ്മയുടെ കണ്ണുകൾ ആ കലാകാരനിലേക്ക്, ആ കലാപ്രതിഭയിലേക്ക് തിരിയാനായില്ല. അമ്മയുടെ ചില സ്വപ്നങ്ങൾക്ക് തടസ്സമാകും എന്ന ചിന്ത അമ്മയെ തളർത്തി എന്നുള്ളതാണ് സത്യം. മനുഷ്യൻ എന്ന മഹാനന്മയുടെ, അനന്ത സാധ്യതകളുടെ, വ്യത്യസ്തതകളുടെ, വ്യത്യസ്ത നന്മകളുടെ നിറവിലേക്ക്, ആ വ്യക്തിയിലേക്ക് നമ്മുടെ കണ്ണുകൾ തിരിക്കാനുള്ള വലിയൊരു സന്ദേശമാണ് ഈശോയുടെ തിരുഹൃദയം നമുക്ക് സാധിച്ചു തരുക. നാളെ തിരുഹൃദയം ആയിരിക്കുന്നിടം അനുഗ്രഹമാക്കുന്ന കല.